ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1059 ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 8-ാം തീയതി തിങ്കളാഴ്ച, 1199 ആണ്ട് മീനമാസം 26-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ലോകോത്തരവും ശ്രേഷ്ഠവുമായ ഗൃഹസ്ഥാശ്രമധർമ്മത്തെ കണ്ടമാനം വിചാരിച്ച് നീചമായി പ്രവർത്തിക്കുന്നവൻ ലോകത്തിന് ഉപദ്രവമുണ്ടാക്കുന്നു. ലോകോത്തരവും ശ്രേഷ്ഠവുമായ ഗൃഹസ്ഥാശ്രമധർമ്മത്തെ കണ്ടമാനം വിചാരിച്ച് നീചമായി പ്രവർത്തിക്കുന്നവൻ ലോകത്തിന് ഉപദ്രവത്തെ ഉണ്ടാക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ നിന്ന് സങ്കല്പവും യാഥാർത്ഥ്യവും എന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പാതകം നാം ആകാമെങ്കിൽ വേൽ നാമായിക്കൂടെയോ. ശിവഗിരിയിൽ ശാരദാ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് അവിടെ ഒരു വേൽ വെച്ച് പൂജ നടത്തിയിരുന്നു. ഒരു ദിവസം ആ വേൽ ഒരു ഭക്തനെടുത്ത് അടുത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് എറിഞ്ഞു. പകരമായി ഗുരുവിൻ്റെ പാതകം വെച്ച് പൂജ നടത്തി. കാര്യമറിഞ്ഞ് ചിലരെല്ലാം അയാളെ പിടിച്ച് ഗുരുവിന് മുന്നിൽ ഹാജരാക്കി. ആ വേൽ എന്തിനായിട്ട് എടുത്തു കളഞ്ഞുവെന്ന് ഗുരു ചോദിച്ചു. തൃപ്പാദ വിഗ്രഹമല്ലാതെ ഒന്നും പൂജിച്ചുകൂടെന്നാണ് അടിയങ്ങളുടെ വ്രതമെന്നും പാതകം തൃപ്പാദ സങ്കല്പമായി വച്ചിരിക്കുകയാണെന്നും അയാൾ പറഞ്ഞു. അപ്പോൾ ഗുരുദേവൻ അരുളി ചെയ്തതാണിത്: പാതകം നാമാകാമെങ്കിൽ വേൽ നാമായിക്കൂടെയോ. സങ്കല്പമാണ് മനുഷ്യരെ നേരിൽ നിന്നും അകറ്റിക്കൊണ്ടുപോകുന്നത്. അജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്ന ഭേദചിന്തകളും അതിൽ നിന്നും രൂപപ്പെടുന്ന സങ്കല്പങ്ങളും സത്യത്തെ മൂടിയിരിക്കുന്ന ആവരണങ്ങളാണ്. അതിനാൽ സത്യത്തെ അറിയുന്നില്ല. സത്യത്തെ മറച്ചു നിൽക്കുന്ന ആവരണങ്ങളെ സത്യമായി സങ്കല്പിക്കുകയും ചെയ്യുന്നു. ഇത് ഒന്നിനെ പലതായി അറിയുവാൻ ഇടയാക്കുന്നു. വള, മാല, കമ്മൽ, മോതിരം തുടങ്ങി പലതായി അറിയുന്ന ആഭരണങ്ങളെല്ലാം വാസ്തവത്തിൽ സ്വർണം എന്ന ഏകവസ്തുവിൻ്റെ ഭിന്നരൂപങ്ങൾ മാത്രമാണ്. ചിലർ വിഷ്ണുവിനെ ആരാധിക്കുന്നു, വേറെ ചിലർ ശിവഭഗവാനെ പൂജിക്കുന്നു, മറ്റു ചിലർ വിനായകനെ സ്തുതിക്കുന്നു. നാമരൂപങ്ങളിലുള്ള ഈ ഭേദങ്ങളിലെല്ലാം വാസ്തവത്തിൽ ഒന്നായിരിക്കുന്നത് ഒരേ ദേവതാ സങ്കല്പമാണ്. അതിൻ്റെ പൊരുൾ അറിയുന്നവന് ഒന്നും പലതല്ല, മറിച്ച് എല്ലാം ഒന്നാണ്. കടലും തിരയും അതിൻ്റെ ഓളങ്ങളുമെല്ലാം കടൽ തന്നെയാണെന്ന് അറിവുള്ളവൻ മനസ്സിലാക്കുന്നു. അതുപോലെ പാതകത്തെ ഗുരുസങ്കല്പമായി കാണുന്നവന് വേൽ ഗുരുസങ്കല്പമല്ലാതായി തീരുന്നത് അജ്ഞത മൂലമാണ്. ഈ അജ്ഞതയുടെ ദൂരീകരണത്തിലാണ് സത്യത്തിൻ്റെ വെളിപ്പെടുത്തൽ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ്.